ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും മഞ്ജൂസ് ലൈഫിൻ്റെ മറ്റൊരു ഷോർട്ട് വീഡിയോയിലേക്ക് സ്വാഗതം. നാട്ടിലെ കാലവർഷത്തെ അനുസ്മരിപ്പിച്ചുകൊണ്ട് പുറത്ത് നല്ല കിടിലൻ മഴ പെയ്യുന്നു. ഫ്രിഡ്ജിൽ തപ്പിയപ്പോൾ എന്നതായിരുന്നു ഉണ്ടാക്കുന്നതെന്ന് ആലോചിച്ചപ്പോൾ കുറച്ച് പോർക്ക് ചോപ്സ് ഇരിക്കുന്നു. എന്നാൽ പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ അത് തന്നെ ആയിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. നല്ല ചൂടുള്ള ആവി പറക്കുന്ന കുറച്ച് കട്ടൻ ചായയും ബേക്ക് ചെയ്ത പോർക്ക് ചോപ്സും കുറച്ച് സാലഡും പിന്നെ എൻ്റെ സ്പെഷ്യൽ ഹോം മെയ്ഡ് ഈസി ആൻഡ് ടേസ്റ്റി ഗ്രേവിയും കൂടെ ചേർത്ത് ഒരു പിടി അങ്ങോട്ട് പിടിച്ചു. പിള്ളേർക്കും ഇഷ്ടപ്പെട്ടു, ഞങ്ങൾക്കും ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ കുറച്ചും കൊണ്ട് കഴിക്കാം കേട്ടോ. ഈ പോർക്ക് ചോപ്സും ഗ്രേവി ഉണ്ടാക്കാനായിട്ട് വളരെ ഈസിയാണ്. ഒരു 15 to 20 മിനിറ്റ്സ് ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ ഒരു മൂഡ് അനുസരിച്ചിട്ട് അധികം താമസിയാതെ വരും. പ്ലീസ് സബ്സ്ക്രൈബ് ആൻഡ് സ്റ്റേ ട്യൂൺഡ് ഫോർ മൈ നെക്സ്റ്റ് വീഡിയോ.